പുതുവൈപ്പ് IOC ടെർമിനലിനു മുന്നിൽ സംഘർഷം. പോലീസ് ലാത്തിച്ചാർജിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. മുഖ്യമന്ത്രി അടുത്ത ബുധനാഴ്ച സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ചു. കസ്റ്റഡിയിലുള്ള കുട്ടികളെ ഉടൻ വിട്ടയക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. നിർമ്മാണ പ്രവർത്തനങ്ങൾ തൽക്കാലം നിർത്തിവെക്കുമെന്ന് IOC അറിയിച്ചു. ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു തന്നാൽ മതി. ഞങ്ങളുടെ കുഞ്ഞുമക്കൾക്ക് ഇത്രയും കാലം ഞങ്ങൾ ജീവിച്ച മണ്ണാണ് ഇക്കടൻ പൊരുത്തണത്. സർക്കാരുമായി ഉണ്ടാക്കിയ ധാരണയ്ക്ക് വിരുദ്ധമായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞാണ് പുതുവൈപ്പ് നിവാസികൾ കൂട്ടം കൂട്ടമായി ടെർമിനലിന് മുന്നിലേക്ക് എത്തിയത്. വൻ പോലീസ് സന്നാഹവും ടെർമിനലിന് മുന്നിൽ നിലയുറപ്പിച്ചു. സ്ത്രീകൾ ഉൾപ്പെടുന്ന പ്രതിഷേധക്കാർ തള്ളിക്കയറാൻ ശ്രമിച്ചതോടെ സംഘർഷമായി. പോലീസ് ലാത്തിവീശി, ആളുകൾ ചിതറിയോടി. സമരക്കാർ കല്ലും വടിയും ഉപയോഗിച്ച് പോലീസിനെ നേരിട്ടു. ടെർമിനലിന് ഉള്ളിൽ നിന്നും സമരക്കാർക്ക് നേരെ കല്ലേറുണ്ടായി. 30 പേർക്കാണ് പരിക്കേറ്റത്. ഇവരെ എറണാകുളം ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിഷേധക്കാർ വീണ്ടും സംഘടിച്ചെത്തി. ഏറെ നേരം ടെർമിനലിന് മുന്നിൽ സംഘർഷ സാധ്യത നിലനിന്നു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനിടെ നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട് VS മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ബുധനാഴ്ച സമരക്കാരെ മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് IOC അറിയിച്ചു. ഏഷ്യാനെറ്റ് ന്യൂസ്, കൊച്ചി.